ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ലോക്ക്ഡൗൺ കാലത്ത് നമ്മുടെ കുട്ടികളൊക്കെ ഒത്തിരി മിസ് ചെയ്ത ഒരു റെസിപ്പിയാണ് ഇന്ന് ഹോം ബെഥാനിയയിൽ. പാർക്കിലും ബീച്ചിലും അതുപോലെ തന്നെ സിനിമാ തിയേറ്ററിലും ഒക്കെ പോകുമ്പോൾ കുട്ടികളും മുതിർന്നവരും എല്ലാം ഒരുപോലെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതാണ് സ്വീറ്റ് കോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ റെസിപ്പീസ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന രീതിയിൽ അധികം സ്പൈസി അല്ലാതാണ് ഞാനിവിടെ ഈ സ്വീറ്റ് കോൺ റെസിപ്പി തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 ചോളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ചോളം എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത് അധികം മൂക്കാത്തത് നോക്കി വേണം എടുക്കാൻ. ഇതിന് പകരം നമുക്ക് ഫ്രോസൺ ആയിട്ടുള്ള സ്വീറ്റ് കോൺ വാങ്ങിക്കാൻ കിട്ടും, അത് എടുത്താലും മതി. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇത് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്കിനി ഈ ചോളം ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഞാനിവിടെ കുക്കറിൽ വെച്ചാണ് ഇത് പുഴുങ്ങുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരു ഇഡലിത്തട്ടിലോ സ്റ്റീമറിലോ വെച്ച് നന്നായി ആവി കയറ്റിയെടുത്താലും മതി. നമ്മൾ പാക്കറ്റിൽ മേടിക്കുന്ന ചോളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നന്നായി ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. ഇതുപോലെ പുഴുങ്ങേണ്ടെന്ന് ആവശ്യമില്ല. നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ കേൾക്കുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിവിടെ ചോളം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അല്ലിയൊക്കെ ഇതുപോലെ പൊളിച്ചെടുക്കാം. പുഴുങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് വളരെ വേഗത്തിൽ ഇത് പൊളിച്ചെടുക്കാൻ പറ്റും. ഞാനിവിടെ ചോളം എല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് പല രീതിയിൽ സെറ്റ് ചെയ്യാം. ഞാനിവിടെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന 2 രീതിയിലാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അധികം സ്പൈസി അല്ലാത്ത രീതിയാണിത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബട്ടർ, ചീസ്, ഉപ്പ്, നാരങ്ങയുടെ നീര്, അല്പം കാശ്മീരി മുളക് പൊടി. നമ്മൾ പൊളിച്ചു വെച്ചിരിക്കുന്ന ചോളത്തിൻ്റെ നേർപകുതി നമുക്ക് വലിയൊരു ബൗളിലേക്ക് മാറ്റാം. അതിലേക്ക് നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ അല്പം ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മളീ പൊളിച്ചു വെച്ചിരിക്കുന്ന ചോളത്തിന് ഒരു ചെറിയ ചൂടുണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ ബട്ടറൊക്കെ നന്നായി മെൽറ്റ് ചെയ്ത് അതിൽ പിടിക്കത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ നാരങ്ങയുടെ നീരും നമുക്ക് ചേർക്കാം. ഇത്രയും കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു കപ്പിലേക്ക് ഇത് സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. നമുക്കിനി ഇതിന് മുകളിലേക്ക് അല്പം സബോളയും ബട്ടറും മല്ലിയിലയൊക്കെ ചേർത്ത് നന്നായി ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ബാക്കി ചോളത്തിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചീസ് സ്പ്രെഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനു പകരം മൊസറല്ല ചീസ് യൂസ് ചെയ്താലും മതി. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണിത്. ചീസും ബട്ടറും എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു ടേസ്റ്റാണ് ഈ കോമ്പിനേഷന്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ നാരങ്ങയുടെ നീര്, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം ഉപ്പ് ഇവ കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ബട്ടറും ചീസും ഒക്കെ റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. നമ്മുടെ ചോളത്തിന് ചെറിയൊരു ചൂടും വേണം, എങ്കിൽ മാത്രമേ ഇതെല്ലാം കൂടി നന്നായി മിക്സ് ആവത്തുള്ളൂ. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ സ്വീറ്റ് കോൺ ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.